കാശ്മീർ എന്ന സ്വപ്നഭൂമിയുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ കാശ്മീർ ഫയൽസ് എന്ന ചിത്രം കാരണമാകുമോ? ആകും എന്ന് തന്നെയാണ് ചില വിലയിരുത്തലുകൾ. അതായത് 1990-കളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ജമ്മു കാശ്മീരിൽ തകർത്തത് 200-ലധികം ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുമെന്നും അവയെ നന്നാക്കണമെന്നുമൊക്കെ കാശ്മീരി പണ്ഡിറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കേന്ദ്രം അംഗീകരിച്ചിരുന്നു. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കണം എന്ന് കേന്ദ്രവും പറഞ്ഞിരിക്കുന്നു. ഒപ്പം അറിയിച്ച ഒരു വസ്തുത, 2020-ൽ തന്നെ ഏറ്റവും പഴക്കമുള്ള അഥവാ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇപ്രകാരം തകർക്കപ്പെട്ട രഘുനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. എന്തായാലും കാശ്മീരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തകർത്തെറിയപ്പെട്ട ഒട്ടേറെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്, തകർത്തെറിഞ്ഞ വിഗ്രഹങ്ങളുണ്ട്. അതെല്ലാം പുനഃസൃഷ്ടിക്കാൻ തന്നെ കേന്ദ്രം ഒരുങ്ങുകയാണ്. BJP മുൻപ് നൽകിയ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നും ഇതായിരുന്നു, ജമ്മുകാശ്മീരിലെ തകർത്തെറിയപ്പെട്ട ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കും എന്ന്. എന്തായാലും കാശ്മീർ ഫയൽസ് എന്ന ചിത്രം പുറത്തു വന്നതോടെ ആ ഒരു തീരുമാനത്തിന് കുറച്ചുകൂടി വേഗത കൈവന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം പഴയ കേസുകൾ അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു. 90-കളിൽ നടന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ വീണ്ടും പുനരന്വേഷിക്കണം എന്നതായിരുന്നു. ആ ആവശ്യവുമായി ഇപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ആവശ്യം എന്ന് പറയുന്നത്, ആചാര്യനായ ശങ്കരാചാര്യർ ഉൾപ്പെടെ കേരളത്തിൽ നിന്നും കാശ്മീരിലെത്തി ആശ്രമങ്ങൾ സൃഷ്ടിച്ച ഒരു സ്ഥലമാണ് കാശ്മീർ. സരസ്വതി ദേവിയുടെ, ശിവന്റെ, പഞ്ചതന്ത്രങ്ങളുടെ ഒക്കെ നാടാണ്. അതുകൊണ്ട് തന്നെ അവിടെ മതപാഠശാലയും ധർമ്മശാലയും ഒക്കെ മുമ്പുണ്ടായിരുന്നു. അത്തരത്തിൽ വേദസംസ്കാരത്തിന് ഒത്തിരി പ്രാധാന്യമുള്ളൊരു ഇടമായിരുന്നു. ഒരുപാട് സന്യാസിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണ്. ധർമ്മശാല അവിടെ പണിയണം എന്ന ഒരു ആവശ്യം കൂടി ഇപ്പോൾ കാശ്മീരി ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും കേന്ദ്രം ആ ആവശ്യവും അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ പ്രധാനപ്പെട്ട കാശ്മീരി പണ്ഡിറ്റുകളുടെയും കാശ്മീരി ഹിന്ദുക്കളുടെയും പ്രധാനപ്പെട്ട ഈ മൂന്ന് ആവശ്യങ്ങൾ അത് കേന്ദ്രം അറിഞ്ഞ് പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം നൽകുന്ന വാർത്ത. ഒരു പക്ഷേ അതിനെല്ലാം കാശ്മീരി ഫയൽസ് എന്ന ചിത്രം ഒരു കാരണമായി എന്ന് മാത്രം പറയാം. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ കാശ്മീരിലെ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിരുന്നു. അത്തരം ഒരു ആവശ്യം വേണമെന്നുള്ളത് സർക്കാർ മനസ്സിലാക്കിയിരുന്നു. 2020-ൽ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും ഇതിൽ വളരെയധികം ശ്രദ്ധാകുലരായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തകർന്നിരുന്ന എല്ലാ ക്ഷേത്രങ്ങളും പുനർനിർമ്മിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അതായത് ജമ്മു കാശ്മീരിൽ നിന്ന് അവിടെ വിട്ടുപോകേണ്ടി വന്ന, പലായനം ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ വംശഹത്യക്ക് ഇരയാക്കപ്പെട്ടവരുടെ ആരെങ്കിലുമൊക്കെ അവശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പരാതി തന്നാൽ അവർക്ക് നഷ്ടപ്പെട്ട സ്ഥലം വീണ്ടെടുക്കും, അല്ലെങ്കിൽ അർഹതപ്പെട്ടത് എന്താണോ, അവർക്ക് അവിടെ നഷ്ടമായത് എന്താണോ അത് വീണ്ടെടുത്ത് നൽകും എന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പുനർനിർമ്മിക്കുമെന്ന്, ഇത്തരം സ്ഥലങ്ങൾ പുനർനിർമ്മിക്കുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. ഇപ്പോഴും കേന്ദ്ര സർക്കാർ അത് ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും കാശ്മീർ വീണ്ടും പഴയ കാശ്മീരിലേക്ക് മടങ്ങും. ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് എന്ന് പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ തന്നെ ഭൂമിയിലെ സ്വർഗമായി കാശ്മീർ മാറും. ഒരു പുണ്യഭൂമി കൂടിയായ കാശ്മീർ മാറും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. 2012-ൽ ഒമർ അബ്ദുള്ള സർക്കാർ നിയമസഭയിൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 438-ലധികം ക്ഷേത്രങ്ങൾ കേടുപാട് സംഭവിച്ചതായിട്ടായിരുന്നു റിപ്പോർട്ട്. ശ്രീനഗറിൽ മാത്രം 57 ക്ഷേത്രങ്ങളാണ് നശിക്കപ്പെട്ടിരുന്നത്. അനന്ത്നാഗ് ജില്ലയിൽ 56 ക്ഷേത്രങ്ങൾ നശിച്ചു. പല ക്ഷേത്രങ്ങളും അഗ്നിക്കിരയാക്കി, വിഗ്രഹങ്ങൾ നശിപ്പിച്ചു. ഇതൊക്കെയാണ് കണക്കിൽ പറയുന്നത്. ഈ അവസ്ഥയിൽ നിന്നും താഴ്വര ഇപ്പോൾ തന്നെ ഒരുപാട് മാറിയിരിക്കുകയാണ്. സരസ്വതിയുടെയും ശിവന്റെയും പഞ്ചതന്ത്രത്തിന്റെയും നാടായി ഈ പ്രദേശത്തെ ഉയർത്തിക്കാട്ടുന്ന കാശ്മീർ ഫയൽസിലെ അനുപം ഖേറിന്റെ സംഭാഷണവും ഇപ്പോൾ ആ സിനിമ കാണുന്ന പലരുടെയും ഹൃദയം കീഴടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നാട്ടിലെ ക്ഷേത്രങ്ങൾ പഴയ രീതിയിലേക്ക് പുനരുജ്ജീവിപ്പിക്കണം എന്ന പ്രാദേശിക കാശ്മീരി ഹിന്ദുക്കളുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ അതിന്റെ സഫലാവസ്ഥയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാശ്മീരിൽ കാണാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കർണാൽസ്.